ഹലോ അസ്സാം വലൈക്കും എല്ലാവർക്കും ഫാമിലി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഹോം മെയ്ഡ് ന്യൂട്ടെല്ലയുടെ റെസിപ്പിയുമായിട്ടാണ്. അതിന് വേണ്ടി ഞാനൊരു 1/2 കപ്പ് ഹേസൽനട്ട് എടുത്തിട്ടുണ്ട്. ഞാനിവിടെ തൊലിയുള്ള ഹേസൽനട്ടാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതൊന്ന് റോസ്റ്റ് ആയതിന് ശേഷം നമുക്കിതിൻ്റെ തൊലി ഒന്ന് കളയാവുന്നതാണ്. ഒരു ഗോൾഡൻ കളറാകുന്ന വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ റോസ്റ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊരു മിക്സി ജാറിലിട്ട് ഒന്ന് ഫൈൻ പൗഡർ ആകുന്ന വരെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു 1/2 കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു 1/4 കപ്പ് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 3 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർക്കാം. എന്നിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതിലിപ്പോൾ കുറച്ച് ഓയിലിൻ്റെ കുറവുണ്ട്. നമുക്ക് ഒരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചിട്ട് ഒന്നുകൂടെ നല്ലതുപോലെ ഒന്ന് സ്മൂത്ത് ആവണ വരെ ഒന്നുകൂടി ബ്ലെൻഡ് ചെയ്തെടുക്കാം. നമ്മുടെ ഹോം മെയ്ഡ് ന്യൂട്ടെല്ല ഇതാ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ന്യൂട്ടെല്ല വീട്ടിലുണ്ടാക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.